ഹായ് ഫ്രണ്ട്സ്, വീട്ടിലെ രുചിയിലെ പുതിയ വീഡിയോയിൽ ഇന്ന് നാടൻ സ്റ്റൈലിൽ വളരെ സിമ്പിളായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തൊരു തക്കാളി ചോറ് അഥവാ ടൊമാറ്റോ റൈസ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിനായി പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും 1 ടീസ്പൂണോളം നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ 1/2 ടീസ്പൂണോളം കടുക് ചേർത്ത് ചെറിയ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് അതിനെ പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ 3 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അതിലോട്ട് 3 ചെറിയ കഷ്ണം വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതേപോലെ പൊടിയായിട്ട് അരിഞ്ഞതും, 2 പച്ചമുളകും ചേർത്ത് അതിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ അതിനെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചപ്പൊന്ന് മാറിക്കഴിയുമ്പോൾ ഒരു മീഡിയം സൈസ് സവോള സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതിനെ ഒന്ന് മൊരിയിച്ചെടുക്കാം. സവോള നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതിലാവശ്യത്തിനുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, 1 പിഞ്ച് ഗരം മസാലയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 മീഡിയം സൈസ് തക്കാളി നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് മസാലയോടുകൂടി നന്നായിട്ട് ഇളക്കി ചേർക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് നല്ല സ്മാഷ് ആയിട്ടിരിക്കുവാണ്. ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതിനൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ടൊമാറ്റോ റൈസിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കണം. അതിനായിട്ടുള്ള റൈസ് ഓൾറെഡി ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് റൈസ് കുക്ക് ചെയ്യാനായിട്ട് 2 കപ്പ് റൈസിൽ 3.25 കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വേവിച്ച് മാറ്റി വെച്ചതാണ്. ഇതും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ മസാലയുടെ കറക്റ്റ് ഫ്ലേവറും അതിൻ്റെ ടേസ്റ്റും ആ റൈസിലോട്ട് ഇറങ്ങിയാൽ മാത്രമേ നമുക്കൊരു അടിപൊളി ടൊമാറ്റോ റൈസ് കിട്ടുള്ളൂ. അതിനുവേണ്ടി മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് നമുക്കതിനൊരു 5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ മസാലയോടുകൂടി എല്ലാം ചേർന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. ഇനി ഇതിനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയാലോ. അങ്ങനെ സിമ്പിളായിട്ടുള്ള നമ്മുടെ നാടൻ ടൊമാറ്റോ റൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വെജിൻ്റെ ഒപ്പം ആയാലും നോൺ വെജിൻ്റെ ഒപ്പം ആയാലും കറക്റ്റ് സെറ്റാവുന്ന ഒരു ഫ്ലേവേർഡ് റൈസ് തന്നെയാണ് ടൊമാറ്റോ റൈസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റുകൾ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ, താങ്ക് യു.